ഏവർക്കും കഥാപുസ്തകത്തിലേക്ക് സ്വാഗതം. മലയാള ബാലസാഹിത്യത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന രചനയാണ് ഒരു കുടയും കുഞ്ഞുപെങ്ങളും. സ്നേഹബന്ധങ്ങളുടെ മഹത്വത്തിലേക്ക് കുട്ടികളെ കൈപിടിച്ച് ആനയിക്കുന്ന ഈ കഥയും ഇതിലെ കഥാപാത്രങ്ങളും ഇന്നും ഓരോ മനസ്സിലും ജീവിക്കുന്നു. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ജനപ്രിയ എഴുത്തുകാരനായിരുന്ന മുട്ടത്ത് വർക്കിയുടെ ലളിതവും സുന്ദരവുമായ ആഖ്യാന രീതി കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കും. കഥാപുസ്തകത്തിലെ ഇന്നത്തെ കഥ ഒരു കുടയും കുഞ്ഞുപെങ്ങളും എന്ന രചനയിലെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങളാണ്. വലിയവർക്കൊപ്പം തന്നെ പ്രത്യേകമായി ഈ കഥ കുഞ്ഞു സുഹൃത്തുക്കൾക്ക് സമർപ്പിക്കുന്നു. ആകാശം നിറയെ കാർമേഘങ്ങളുണ്ടായിരുന്നു. ഒരു തണുത്ത ചെല്ലക്കാറ്റ് അലസമായി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഗ്രാമപാതയുടെ ഇരുവശങ്ങളിലുമുള്ള വൃക്ഷങ്ങൾ തലയാട്ടി. കള്ളക്കർക്കടകമാസം. ലില്ലി, മഴ വരുന്നു, നീ ആ പെണ്ണിൻ്റെ കൂടെ പോയിക്കോ. മുൻപേ നടന്നു പോകുന്ന ഗ്രേസിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ബേബി അറിയിച്ചു. ഇച്ചാച്ചനോ? അവൾ ചോദിച്ചു. ഞാൻ ഓടിക്കൊള്ളാം. അവൻ ഓട്ടമായി. അപ്പോഴേക്കും 1, 2, 4 എന്നിങ്ങനെ പെരുകി പെരുകി മഴത്തുള്ളികൾ വീഴുകയായി. സ്ലേറ്റും പുസ്തകവും അടക്കി പിടിച്ചുകൊണ്ട് ലില്ലി ഓടി. അവളുടെ മുഖത്ത് മഴത്തുള്ളികൾ വീണു. എങ്കിലും പുസ്തകം നനയാതെ മാറോട് അടക്കി പിടിച്ചു. സ്ലേറ്റിൻ്റെ പുറത്ത് വെള്ളം പുരണ്ടാൽ കുഴപ്പമില്ല. ഗ്രേസി, ഞാൻ കൂടെ, അവൾ സ്നേഹപൂർവം യാചിച്ചു. അവൾ ഗ്രേസിയുടെ കുടക്കീഴെ കയറാൻ ഭാവിച്ചു. പക്ഷേ ആ ധനിക കുമാരി മാറിക്കളഞ്ഞു. അവളുടെ ഉടുപ്പ് സിൽക്കുകൊണ്ടുള്ളതും വെടിപ്പുള്ളതുമായിരുന്നു. ലില്ലിയുടേതോ വില കുറഞ്ഞതും മുഷിഞ്ഞതും. ഗ്രേസി, ലില്ലി യാചിച്ചു. പോ കുട്ടി, ഇപ്പം മനസ്സില്ല, എൻ്റെ കൂടെ കേറ്റത്തില്ല, ഗ്രേസി തീർത്തു പറഞ്ഞു. ലില്ലി പൊട്ടിക്കരഞ്ഞുപോയി. ആ പാവപ്പെട്ട കുഞ്ഞിനോട് മഴയ്ക്ക് കരുണയുണ്ടായിരുന്നില്ല. അത് ശക്തിയായി പെയ്യുകയാണ്. ലില്ലി കരഞ്ഞുകൊണ്ട് മുന്നോട്ടോടി. അവളുടെ കുരുന്നു മുഖത്ത് മഴത്തുള്ളികൾ ചരൽക്കല്ലുകൾ പോലെ അടിച്ചുകൊണ്ടിരുന്നു. അവളുടെ കുഞ്ഞു പാദങ്ങളെ തലോടിക്കൊണ്ട് കലക്കവെള്ളം പാഞ്ഞു. വഴിയിറമ്പിലുള്ള ഒരു പീടിക തിണ്ണയിൽ അവൾ കയറി നിന്നു. ഉടുപ്പും പുസ്തകവും എല്ലാം നനഞ്ഞു. പുസ്തകം നനഞ്ഞതിലാണ് അവൾക്ക് സങ്കടം. തിണ്ണയുടെ കോണിൽ നിന്ന് അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. കുടയും പിടിച്ചുകൊണ്ട് ഗ്രേസി പോകുന്നത് അവൾ കണ്ടു. തലമുടിയിൽ നിന്ന് വീഴുന്ന വെള്ളം അവളുടെ കണ്ണുകളെ മറയ്ക്കുകയും കണ്ണുനീർത്തുള്ളികളുമായി ഇടകലരുകയും ചെയ്തു. ചെമന്ന പുള്ളികളുള്ള അവളുടെ ഉടുപ്പ് നനഞ്ഞു കുതിർന്നിരിക്കുന്നു. ശരീരം തണുത്തുവിറയ്ക്കുന്നു. പല്ലുകൾ കൂട്ടിത്തല്ലുന്നു. അവൾ സ്ലേറ്റും പുസ്തകവും താഴെ വച്ചു. ഉടുപ്പിൻ്റെ അരിക് കൂട്ടിപ്പിഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അറ്റത്ത് ശകലം കീറിപ്പോയി. അത്ര കണ്ട് പഴകിയതായിരുന്നു ആ ഉടുപ്പ്. ഒറ്റ ഉടുപ്പേ ഉള്ളൂ ലില്ലിക്ക്. വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഉടുക്കാൻ അവൾക്ക് കുറിയ മുണ്ടുണ്ട്, ഒരു ചുട്ടി തോർത്ത്. അവൾക്കും അവളുടെ ഇച്ചാച്ചനായ ബേബിക്കും മാതാപിതാക്കന്മാരില്ല. കൂലിപ്പണിക്കാരനായിരുന്ന അവരുടെ അപ്പൻ മരിച്ചിട്ട് 3 കൊല്ലമായി. അമ്മ മരിച്ചിട്ട് 1.5 കൊല്ലവും. അവരിപ്പോൾ പേരമ്മയുടെ കൂടെയാണ് താമസം. അമ്മയുടെ ജ്യേഷ്ഠത്തി. പതിഞ്ഞ മൂക്കും തടിച്ചു കറുത്ത ശരീരവുമുള്ള മാമിത്തള്ളയെ എല്ലാവരും അറിയും. കയ്യറുത്തുകൊണ്ട് ചെന്നാൽ ഉപ്പ് തേക്കാത്ത പ്രകൃതക്കാരിയാണ് ആ പേരമ്മ. 50 വയസ്സ് കാണും. വിധവയാണ്. ഒരു മകനുണ്ട്. അവൻ പട്ടാളത്തിൽ പോയി മാസം 20 രൂപ വീതം അയച്ചു കൊടുക്കും. സ്വന്തം സ്ഥലമില്ല. പൂമംഗലത്തുകാരുടെ വക സ്ഥലത്താണ് താമസം. ഒരു കൂനാച്ചിപ്പുരയിൽ. ആ പുരയുടെ തെക്കുവശത്തുള്ള ബംഗ്ലാവാണ് പൂമംഗലത്ത് വീട്. പകലൊക്കെയും മാമിത്തള്ളയ്ക്ക് പൂമംഗലത്തെ അടുക്കളയിൽ പണിയുണ്ട്. അവിടം കൊണ്ടാണ് ആ സ്ത്രീ ചെലവ് കഴിക്കുന്നത്. മകനയച്ചു കൊടുക്കുന്ന രൂപയൊക്കെയും അവർ ബാങ്കിൽ നിക്ഷേപിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ബാങ്ക് തകർന്നത്. അതോടുകൂടി മാമിത്തള്ളയ്ക്ക് ഭ്രാന്തിൻ്റെ ലക്ഷണമുണ്ടായി. അനിയത്തിയുടെ മക്കളോടാണ് അവരിപ്പോൾ അരിശം തീർക്കുന്നത്. ആ അനാഥ കുഞ്ഞുങ്ങൾ ആ രാക്ഷസിയുടെ തല്ലുകൊള്ളാത്ത ദിവസങ്ങളില്ലെന്നായി. അവർ പള്ളിക്കൂടത്തിൽ പോകുന്നത് തന്നെ ആ ദുഷ്ടയ്ക്ക് വെറുപ്പാണ്. വെള്ളം കോരുക, തുണി അലക്കുക, അടുക്കളപ്പണി ചെയ്യുക എല്ലാം ആ കൊച്ചുങ്ങൾ തന്നെ ചെയ്യണമെന്നായിരുന്നു ചട്ടം.
ബേബിക്ക് 11 വയസ്സായി. അവൻ 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 8 വയസ്സുള്ള ലില്ലി 2ാം ക്ലാസ്സിലും. ഗ്രാമത്തിലെ പള്ളിക്കൂടത്തിൽ ഇത്ര കണ്ട് ദരിദ്രരായ കുട്ടികൾ വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഹോ, പള്ളിക്കൂടത്തിലെ 2ാം മണിയും അടിച്ചു കഴിഞ്ഞു. മഴ തൊള്ളിവിട്ടു, തോർന്നിട്ടില്ല. തണുത്ത കാറ്റ് ഊതിക്കൊണ്ടേയിരിക്കുന്നു. താമസിച്ചു ചെന്നാൽ ടീച്ചർ വഴക്കു പറയും, തല്ലും. പുസ്തകവും സ്ലേറ്റും എടുത്ത് അടുക്കി പിടിച്ചുകൊണ്ട് അവൾ മഴയത്തുകൂടി ഓടി. കാലു തെറ്റി വീണു, ഉടുപ്പിൽ ചെളി പുരണ്ടു. അത് കുറേ കൂടി കീറുകയും ചെയ്തു. മുട്ടുരഞ്ഞു, തൊലി പൊട്ടി, ചോര വന്നു. എങ്കിലും അവൾ വേദന അറിഞ്ഞില്ല. പുസ്തകത്തിൻ്റെ ഒരു താൾ കീറിപ്പോയി, സ്ലേറ്റിൻ്റെ ഒരു മൂല പൊട്ടി. അവൾ മഴയത്തുനിന്ന് കരഞ്ഞു. അവൾ ക്ലാസ് മുറിയുടെ വാതിൽക്കലെത്തിയപ്പോൾ കുട്ടികൾ പൊട്ടിച്ചിരിച്ചു. ചൂരൽവടി കൊണ്ട് ടീച്ചർ മേശപ്പുറത്തടിച്ചു. അപ്പോൾ കുട്ടികൾ നിശബ്ദരായി. എന്തിനാ കുട്ടി ഈ മഴയത്ത് വന്നത്? കുടയില്ലായിരുന്നോ? ഇല്ല. ലില്ലി ഒരു കൈകൊണ്ട് കണ്ണു തുടച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പോയി വരാന്തയിൽ നിൽക്കൂ, ക്ലാസ് മുറി വൃത്തികേടാക്കാതെ. ടീച്ചർ ചൂരൽവടി കൊണ്ട് ചൂണ്ടി അവളെ വരാന്തയിലേക്ക് മാറ്റി നിർത്തി. പൂമങ്കരത്തെ ഗ്രേസി അടക്കി ചിരിക്കുന്നത് ലില്ലി കണ്ടു. അവളുടെ ഹൃദയം നീറി. മഴ ശമിച്ചെങ്കിലും അവളുടെ കുഞ്ഞു കണ്ണുകൾ കണ്ണുനീർ പെയ്തുകൊണ്ടേയിരുന്നു. നേരെ വന്ന് സായാഹ്നത്തോടടുത്തപ്പോൾ ആകാശത്തിന് കുറേശ്ശെ തെളിച്ചമുണ്ടായി. കരിമേഘങ്ങളിൽ അങ്ങിങ്ങായി നീല വിള്ളലുകൾ കാണപ്പെട്ടു. പള്ളിക്കൂടം പിരിഞ്ഞ് കുട്ടികളെല്ലാം വീടുകളിലേക്ക് എത്തിയിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ബേബി ചെറിയ കല്ലുകൾ പെറുക്കി നിക്കറിൻ്റെ പോക്കറ്റിൽ നിക്ഷേപിക്കുന്നത് ലില്ലി കണ്ടു. അവൾ വെള്ളം കോരിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതെന്തിനാ ചാച്ചാ? ഒന്നിനുമല്ല. അവൻ പതുക്കെ നടന്നു വഴിയിലെത്തി. പൂമംഗലത്തെ ബംഗ്ലാവിൻ്റെ മുൻവശത്തുള്ള പൂന്തോട്ടത്തിൽ ഗ്രേസി പൂക്കൾ പറിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. മേഘങ്ങളിൽ കൂടി വരുന്ന പൊൻവെളിച്ചം പൂക്കളെ ചുംബിക്കുന്നുണ്ടായിരുന്നു. ഇലകളിലും പൂക്കളിലും അപ്പോഴും തങ്ങി നിന്നിരുന്ന ജലം ഇളം കാറ്റത്ത് ശബ്ദമുണ്ടാക്കാതെ ഇടയ്ക്കിടയ്ക്ക് നിലം പതിച്ചുകൊണ്ടിരുന്നു. വഴിയരികിൽ മതിലിന് മറഞ്ഞു ബേബി നിന്നു. തൻ്റെ കുഞ്ഞു പെങ്ങളെ കുടക്കിടെ കേറ്റാഞ്ഞതിന് ആ പെണ്ണിനോട് പകരം വീട്ടണമെന്നവൻ തീരുമാനിച്ചു വച്ചിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് അവൻ കല്ലുകൾ ശേഖരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. അവളുടെ തലക്കിട്ട് ഒരു നല്ല ഏറ് വെച്ച് കൊടുക്കുക, അപ്പോഴവൾ പഠിക്കും. പൂക്കൾ പറിച്ചുകൊണ്ട് ഒരു പൂമ്പാറ്റയെക്കൂട്ട് ഗ്രേസി അടുത്തടുത്ത് വന്നു. പള്ളിക്കൂടത്തിൽ പോയപ്പോൾ അവൾ ഇട്ടിരുന്നത് ഒരു നീല സിൽക്കുടുപ്പായിരുന്നു. ഇപ്പോഴത്തേത് ചുമന്നതാണ്. നാളത്തെ ഉടുപ്പിൻ്റെ നിറം വേറെയായിരിക്കും. അവളുടെ കൈകളിൽ സ്വർണവളകളും കഴുത്തിൽ സ്വർണമാലയും ഉണ്ടായിരുന്നു. അവളുടെ നിറവും സ്വർണത്തിൻ്റേതായിരുന്നു. ഗ്രേസി ഗേറ്റിംഗിലേക്ക് നീങ്ങുന്നതുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു. ഗ്രേസി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ഒരു റോസാപ്പൂവ് താഴെ വീണു. കൈവളകൾ കിലുങ്ങുകയും ചെയ്തു. എന്തടാ ചെറുക്ക? അഹങ്കാരിയായ അവൾ പരിഹാസ സ്വരത്തിൽ ചോദിച്ചു. നീ എന്താ ലില്ലിയെ നിൻ്റെ കൊടക്കീടെ കയറ്റാഞ്ഞേ? മനസ്സില്ലായിരുന്നു. എന്താ? നിൻ്റെ മൂക്കിനിട്ട് ഞാനൊരു ഇടി വെച്ചു തരും, പറഞ്ഞേക്കാം. എന്നാ നീ ഒന്ന് ഇടിക്കടാ. അമ്മച്ചി, ദേ ഈ തർമ്മക്കാരൻ ചെക്കൻ. ആ വാചകം അവൾ പൂർത്തിയാക്കുന്നതിന് മുൻപേ ഒരു കല്ല് അവളുടെ നേരെ ചീറിപ്പാഞ്ഞു വന്നു. അത് തിരുനെറ്റിക്ക് തന്നെ കൊണ്ടു. നെറ്റി മുറിഞ്ഞ് ചോര ഒഴുകുകയും ചെയ്തു. ഗ്രേസി നെറ്റി പൊത്തിപ്പിടിച്ച് വലിയ വായിലെ നിലവിളി തുടങ്ങി. ചോരത്തുള്ളികൾ നെറ്റിയിലൂടെ ഒഴുകി അവളുടെ പട്ടുടുപ്പിൽ വീണു. ആളുകൾ ഓടിയെത്തി. മാമിത്തള്ളയും ഉണ്ടായിരുന്നു. ആരെ എറിഞ്ഞത്? അങ്ങേതിലെ ബേബിയെന്ന് പറയുന്ന ചെക്കൻ. അവനെവിടെ? ആ വഴിക്ക്. അവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം. പിടിച്ചോ അവനെ? കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോ, മുറിവ് കെട്ടിയാ. കുറേ പേർ ഗ്രേസിയെ എടുത്തുകൊണ്ട് ബംഗ്ലാവിലേക്ക് പോയി. കുറേ പേർ വഴിയിലും അടുത്തുള്ള പറമ്പുകളിലുമെല്ലാം ബേബിയെ തിരക്കി, കണ്ടില്ല. കഥാപുസ്തകം ഇന്ന് അവസാനിക്കുന്നു. ബാക്കി അധ്യായങ്ങളുമായി വീണ്ടും നിങ്ങളുടെ മുൻപിൽ വരുന്നതുവരെ ഏവർക്കും നന്ദി.